ഓരോ കാലുകളിലും 11 മർമ്മങ്ങൾ വീതം, 22 മർമ്മം. ഓരോ കൈകളിലും 11 മർമ്മങ്ങൾ വീതം, 22 മർമ്മം. മാറിടത്തിൽ മർമ്മങ്ങൾ 9. വയറ്റിൽ 3. കഴുത്തു മുതൽ തലയടക്കം 37. പിൻഭാഗത്ത് 14. എന്താ ഇവിടെ നടക്കുന്നത്? മർമ്മവിദ്യാ പഠനം. പ്രായമായ പെണ്ണും ചെറുക്കനും ശൃംഗരിക്കുന്നതാണോ മർമ്മവിദ്യാ പഠനം? ഇതിവിടെ നടക്കില്ല. മർമ്മവിദ്യ പഠിപ്പിക്കുമ്പോഴേ ഏകാന്തത വേണം, ഇരുമ്പ് മറ വേണം, കോട്ട കൊത്തളങ്ങൾ വേണം. ഇതൊക്കെ പറഞ്ഞപ്പോഴേ യോഗം രാമനുണിക്ക് മനസ്സിലായി, ഭൂലോകമാന്യനായ മണികണ്ഠം വന്നിരിക്കുന്നു. മതി മർമ്മവും കർമ്മവും ഒക്കെ, വീട്ടിലേക്ക് പോകും. പോകേണ്ടത് പൂങ്കൊടിയല്ല, നിങ്ങളാണ്. കടക്ക കളരിക്ക് പുറത്ത്. എന്നോട് പുറത്തു പോകാൻ ആജ്ഞാപിക്കുന്നു. ഒപ്പം കാരണവരായ ശേഷം ഞാനാണ് ഈ കളരിയിലെ സർവാധികാരി. ആ എന്നോട് പുറത്തു പോകാൻ കൽപ്പിക്കുന്നു, അത്രയ്ക്കായോ ധിക്കാരം? കളരിയുടെ സർവാധികാരി തന്നെ കളരി നിയമം ലംഘിച്ചാൽ ഇറക്കി വിടുകയേ നിർവാഹമുള്ളൂ. ഇറങ്ങിപ്പോണം. വീണ്ടും ആജ്ഞാപിക്കുന്നു, ഞാനിത് ക്ഷമിക്കില്ല, സഹിക്കില്ല. എന്നെ കളരി വിലക്കിയവനെ കളരി ഇന്ന് പുറത്താക്കിയിട്ടുന്ന കാര്യം കാണിച്ചു തരാം. പൂങ്കൊടി എന്തിനാ വിഷമിക്കുന്നത്? ഉണ്ണിമാമ ഇനി അപ്പനോട് വേണ്ടാത്തതൊക്കെ പറഞ്ഞു പിടിപ്പിക്കും, വായി തോന്നിയതൊക്കെ വിളിച്ചു പറയും. വിഷമിക്കാതെ, പഠിക്കാൻ വരുമ്പോൾ സ്വന്തം പഠന വിഷയത്തിൽ മാത്രമേ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പാടുള്ളൂ. വിദ്യാർത്ഥിനിയുടെ ലോകത്ത് വിദ്യാർത്ഥിനിയും ഗുരുനാഥനും പിന്നെ പഠന വിഷയവും മാത്രമേ പാടുള്ളൂ. മനസ്സിലായോ? നമുക്ക് പഠനം തുടരാം. എന്താ വരൂ. അന്വേഷിച്ചെന്നറിഞ്ഞു. നീയാണല്ലോ ആദ്യമായി മണികണ്ഠകുമാരനെ പരിചയപ്പെട്ടത്. നമുക്ക് കുമാരനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ട്. കുമാരന്റെ സ്വഭാവം, ഇവിടെ വന്നതിന്റെ ഉദ്ദേശങ്ങൾ, ഭാവി പരിപാടികൾ എല്ലാം വിശദമായി അറിയണം. കുമാരനെ കുറിച്ച് ഇതിനകം ഗുരുക്കളും നന്നായി മനസ്സിലാക്കി കഴിഞ്ഞതാണല്ലോ. അങ്ങ് മനസ്സിലാക്കിയതിൽ കൂടുതലായി ഒന്നും വെളിപ്പെടുത്താനില്ല. കുമാരനോളം സൽസ്വഭാവിയും ദൃഢനിശ്ചയക്കാരനും ഉദ്ദേശശുദ്ധിയുമുള്ള മറ്റൊരു ബാലകനെ ഞാൻ ഇതുവരെ കണ്ടിട്ടേയില്ല. കുമാരൻ ഇവിടെ വന്നതിന് പിന്നിലുള്ള ലക്ഷ്യം ഊഴിക്കടകൻ പഠിക്കുക എന്നുള്ളതാണ്. പൂഴിക്കടകം കൂടെ എടുത്തന്നെ ചാർത്തി കൊടുക്കട്ടെ ഗുരുക്കൾ. പെരും കള്ളനാ, ചതിയനാ. ഊഴിക്കടകം പഠിക്ക മാത്രമല്ല, ചീരപ്പഞ്ചറയിലെ പെണ്ണിനെ പേരുദോഷം കേൾപ്പിക്കാൻ കൂടി വേണ്ടിയ ആ കശ്മലം വന്നിരിക്കുന്നേ. അരുതങ്ങുന്നേ, കുമാരനെ കുറിച്ച് അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കരുത്. പൂങ്കുടിയെ പേരുദോഷം കേൾപ്പിക്കണമെന്ന അതിനിന്ദ്യമായ ഉദ്ദേശമൊന്നും കുമാരനെ തൊട്ട് തീണ്ടിയിട്ടില്ല. നിർത്തേ. ആത്മാർത്ഥ സുഹൃത്തായ മണികണ്ഠന് വേണ്ടി ഒത്താശ പറഞ്ഞ് ഗുരുക്കളെ തകർക്കാൻ നോക്കുന്ന നീയും ചതിയന. ഈ മഹത്തായ തറവാടിനെ നാണം കെടുത്തി ഇല്ലാതാക്കി പന്തളത്തിന്റെ ശത്രുരാജ്യങ്ങളെ സൈനികമായി നശിപ്പിക്കാനും എല്ലാം വെട്ടിപ്പിടിച്ച് സ്വന്തമാക്കാനുമാണ് ആ ചതിയൻ വന്നിരിക്കുന്നത്. ഗുരുക്കളുടെ ഭാര്യ സഹോദരനും കളരിയിലെ കാര്യസ്ഥനുമായ എന്നെ അവൻ കളരിയിൽ നിന്ന് പുറത്തു പോകാൻ കൽപ്പിച്ചിരിക്കുന്നു. എന്തുകൊണ്ട്? അവൻ പൂങ്കൊടിയെ മർമ്മവിദ്യ പഠിപ്പിക്കുന്നത് ഞാൻ നേരിൽ കാണാനിടയായി. എന്റെ ഗുരുക്കളെ, അവൻ എന്തൊക്കെയാണ് അവിടെ ചെയ്യുന്നതെന്ന് വിവരിക്കാൻ എനിക്ക് ലജ്ജയാവുന്നു.
വിശ്വാസമാകുന്നില്ലെങ്കിൽ വന്ന് നേരിട്ട് കണ്ട് ബോധ്യപ്പെടുന്ന ഗുരുക്കട. നോക്കുമർമ്മം, ചൂണ്ടുമർമ്മം, തൊടുമർമ്മം എന്നിവയാണ് ഞാൻ പൂങ്കൊടിയെ പഠിപ്പിച്ചത്. മനസ്സിലായോ പൂങ്കൊടിക്ക്? മനസ്സിലായി. അങ്ങനെ മനസ്സിലാക്കിയാൽ പോരാ. ഈ മർമ്മപ്രയോഗങ്ങളൊക്കെ സത്യമാണോ പ്രായോഗികമാണോ എന്നൊക്കെ പൂങ്കൊടിക്ക് ബോധ്യപ്പെടണ്ടേ? നോക്കുമർമ്മം ഞാൻ പൂങ്കൊടിയിൽ പ്രയോഗിക്കുകയാണ്. എന്താ, വിരോധമുണ്ടോ? ഇല്ല. എന്ത് തോന്നുന്നു? എഴുന്നേൽക്കോ. നോക്കുമർമ്മം പ്രയോഗിച്ച് ഞാൻ പൂങ്കൊടിയെ നിർവീര്യാക്കിയിരിക്കുകയാണ്. ഇനി അത് സാധാരണ നിലയിലാക്കാം. നോക്കുമർമ്മത്തിന്റെ ശക്തിയിൽ നിന്നും പൂങ്കൊടി സ്വതന്ത്രയായി കഴിഞ്ഞു. ഇനി ചൂണ്ടുമർമ്മവും അതിന്റെ പ്രതിവിധിയും പരിശോധിക്കാം. മണികണ്ഠ എന്ന് വിളിക്കൂ. ഇപ്പോൾ അസ്വസ്ഥത വല്ലതും തോന്നുന്നുണ്ടോ? ഇല്ല. വെറുമൊരു നോട്ടം കൊണ്ടും ചൂണ്ടൽ കൊണ്ടും മനുഷ്യനെ നിർവീര്യമാക്കുന്ന ഈ മർമ്മവിദ്യ അത്ഭുതാവഹം തന്നെ കുമാര. ഇത് പഠിക്കാൻ തരുന്നെങ്കിൽ വലിയ നഷ്ടമായേനേ. മർമ്മ പഠനത്തിന്റെ പേരും പറഞ്ഞ് കുമാരൻ പൂങ്കൊടിയോട് അതിരുവിട്ട് പെരുമാറുന്നു എന്നൊരു പരാതി ഈ രാമനുണ്ണിക്കുണ്ട്. എങ്കിൽ എനിക്ക് പരാതിയുള്ളത് ഗുരുക്കളുടെ പേരിലാണ്. രാമനുണ്ണി കാണിച്ച അതേ തെറ്റ് തന്നെയാണ് ഗുരുക്കളും കാട്ടിയിരിക്കുന്നത്. ഗുരുനാഥൻ
ശിഷ്യരോടൊപ്പം അധ്യാപനത്തിൽ മുഴുകിയിരിക്കുമ്പോൾ അതിനെ തടസ്സപ്പെടുത്താൻ ശിഷ്യരുടെ മാതാപിതാക്കൾക്കെന്നല്ല മഹാരാജാവിന് പോലും അധികാരമോ അവകാശമോ ഇല്ലാത്തതാകുന്നു. അത് ഗുരുക്കൾക്കും അറിയാമല്ലോ. അതറിയാം. എന്നാലും രാമനുണ്ണി പരാതി പറയുമ്പോ എന്ത് പരാതി? ഒരു ഗുരുനാഥൻ ശിഷ്യോട് കാട്ടേണ്ടുന്ന മാന്യത, സൗമ്യത, ആഠ്യത്വം ഒക്കെയും ഈ ഞാൻ കൃത്യമായി പാലിക്കുന്നുണ്ട്. അതെയപ്പ. ഒപ്പം മറ്റാരിൽ നിന്നും സ്വായത്തമാക്കാൻ കഴിയാത്ത വിലപ്പെട്ട അറിവുകളും കുമാരൻ എനിക്ക് നൽകുന്നുണ്ട്. ഓ, ഇതൊക്കെ ഇവർ രണ്ടുപേരും ചേർന്നുള്ള മ്ലേച്ഛമായ ഒത്തുകളികളാണ് ഗുരുക്കള്. എന്ത് വിലപ്പെട്ട മർമ്മജ്ഞാനമാണ് ഇവൻ പകർന്നു നൽകിയിരിക്കുന്നത്, അതൊന്നും അറിയണമല്ലോ. അതെ, കുമാരൻ അത്യപൂർവമായ എന്ത് വിദ്യയാണ് പൂങ്കൊടിയെ പഠിപ്പിച്ചതെന്നറിയാൻ എനിക്കും ആകാംക്ഷയും താല്പര്യവുമുണ്ട്. ഓ, എങ്കിൽ ഇക്കൂട്ടത്തിൽ ഒരാളുടെ നേർക്ക് തൊടുമർമ്മം പ്രയോഗിക്കും പൂങ്കൊടി. നോക്കിപ്പേടിപ്പിക്കണ്ട, തൊടുമർമ്മത്തിന്റെ ഉശിരൊന്ന് കാണട്ടെ. ഞാൻ പഠിപ്പിച്ച തൊടുമർമ്മമാണ് പൂങ്കൊടി സ്വന്തം അമ്മാമ്മയുടെ നേർക്ക് പ്രയോഗിച്ചത്. ഇനി അമ്മാമ്മ അനങ്ങണമെന്നുണ്ടെങ്കിൽ പൂങ്കൊടി മറുമർമ്മം പ്രയോഗിച്ചിരിക്കണം. സമ്മതിച്ചിരിക്കുന്നു കുമാരൻ. എന്നിൽ നിന്ന് സ്വായത്തമാക്കാൻ ശ്രമിച്ച ഊഴിക്കടകനേക്കാൾ എത്രയോ ശക്തമായൊരു രക്ഷാകവചമാണ് കുമാരൻ പൂങ്കുടിക്ക് സമ്മാനിച്ചിരിക്കുന്നത്. ഏതു പാതിരാത്രിയിലും ആരെയും തുണകൂട്ടാതെ ഒറ്റയ്ക്ക് നിർഭയം സഞ്ചരിക്കാനുള്ള പ്രാപ്തി കുമാരൻ എന്റെ കുട്ടിക്ക് പ്രദാനം ചെയ്തിരിക്കുന്നു. ഏറ്റവും വിലപ്പെട്ട ഗുരുദക്ഷിണ കുമാരൻ എനിക്ക് സമർപ്പിച്ചിരിക്കുന്നു. നന്ദി കുമാര, നന്ദി. ഇനി കുമാരന് മനസ്സംതൃപ്തിയോടെ ഈ കളരി വിട്ടു പോകാം. എനിക്ക് രണ്ടു ദിവസം കൂടി ചീരപ്പഞ്ചിറയിൽ തങ്ങാനുള്ള അനുവാദമുണ്ടാകണം ഗുരുക്കളെ. കുമാരൻ ഇഷ്ടമുള്ളിടത്തോളം കാലം ഈ ചീരപ്പഞ്ചിറയിൽ തങ്ങാൻ നാം അനുവദിച്ചിരിക്കുന്നു. സന്തോഷത്തിനിടയിൽ അങ്ങൊന്നിന്റെ കാര്യം എല്ലാവരും മറന്നു. അങ്ങൊന്നിനെ സ്വതന്ത്രനാക്കണം കുമാര. പൂങ്കൊടി, അമ്മാമ്മയ്ക്ക് ശബ്ദവും ചലനവും കൊടുത്തുള്ളൂ. ഞാൻ മറന്നുപോയി കുമാര. ഇപ്പൊ അസ്വാസ്ഥ്യം വല്ലതെന്ന് തോന്നുന്നുണ്ടോ? ശാരീരിക അസ്വാസ്ഥ്യം മാറി, പക്ഷേ മാനസിക അസ്വാസ്ഥ്യത്തിന്റെ അളവ് വളരെ കൂടിയിരിക്കുന്നു. ഓ, അതെന്ത് പറ്റി? പൂങ്കൊടി നിക്കാരം കാട്ടുമ്പോ വായ്ക്ക് വിചാരിച്ച് ശകാരിക്കാനും തല്ലി ഓടിക്കാനും ഇനി കഴിയില്ലല്ലോ. പൂങ്കൊടി തൊടുമർമ്മത്തിൽ തൊട്ട് തളർത്തി കളയില്ലേ?
കുമാര, എന്താ ആലോചിക്കുന്നത്? ഏ, ഒന്നുമില്ല. ഞാൻ തിരികെ പോകുന്നതിനെ കുറിച്ച് ആലോചിക്കുകയായിരുന്നു. കുമാരൻ രണ്ടു ദിവസം കൂടി കഴിഞ്ഞേ കളരി വിട്ടു പോകുന്നുള്ളൂ എന്ന് തീരുമാനിക്കാൻ എന്താ കാരണം? അത് പിന്നെ ഒരു സ്വകാര്യമാണ് വെളുത്തുള്ളി. ഞാൻ കുമാരന്റെ വിശ്വസ്തനായ മിത്രമല്ലേ? ആ നിലയ്ക്ക് കാര്യമെന്താണെന്ന് എന്നോട് പറഞ്ഞൂടെ? അത് സ്വന്തം കാര്യമായിരുന്നുവെങ്കിൽ എനിക്ക് വെളുത്തുള്ളിയോട് പറയാമായിരുന്നു. പക്ഷേ ഇത് നമ്മുടെ പൂങ്കൊടിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. പൂങ്കൊടിയുമായി ബന്ധപ്പെട്ട കാര്യം? അപ്പോ രാമനുണ്ണി അങ്ങ് പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ കുമാര? ഈ പുഞ്ചിരിക്ക് മറ്റൊരർത്ഥമുണ്ടോ കുമാര? കുമാരനും പൂങ്കൊടിയും തമ്മിൽ സ്നേഹത്തിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട് വെളുത്തുണ്ണി. അത് വ്യാഖ്യാനിക്കുന്നവരുടെ മനസ്സിലെ മാലിന്യങ്ങൾക്കും സ്നേഹിക്കുന്നവരുടെ മനസ്സിലെ പവിത്രതയ്ക്കും തമ്മിൽ യാതൊരു പൊരുത്തവും ഉണ്ടാവുകയില്ല. വ്യാഖ്യാനിക്കുന്നവർ എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കട്ടെ. രാധ ആകെ പ്രണയപരവശയാണെന്ന് തോന്നുന്നുണ്ടല്ലോ. രാധേ, രാധേ, രാധയോ? അല്ല, അത് പിന്നെ പൂങ്കുടി രാധയായപ്പോ പൂങ്കുടി എന്ന പേര് രാധയെന്നായിപ്പോയതാ. പൂങ്കുടി, സത്യം പറ, നീ ആരെയാ ഓർത്തുകൊണ്ടിരുന്നത്? ഞാൻ നിന്നോട് കളവ് പറയുന്നില്ല. ഞാൻ ഓർത്തുകൊണ്ടിരുന്നത് മണികണ്ഠകുമാരനെ തന്നെയാണ്. ഉമ്മോ, എന്താണ് ഓർത്തുകൊണ്ടിരുന്നത്? കുമാരൻ എത്ര ഉദാരമതിയും പണ്ഡിതനുമാണ്. എന്തെന്ത് കഴിവുകളാണ് കുമാരനുള്ളത്? അപ്പോ കുമാരന്റെ സൗന്ദര്യത്തെക്കുറിച്ച് നീ ഒന്നും ഓർത്തില്ലേ? കുമാരന്റേത് അമാനുഷ്യ സൗന്ദര്യമല്ലേ? അതിനെക്കുറിച്ച് വർണ്ണിക്കാൻ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. കുമാരനെ പതിയെ സ്വീകരിക്കുന്നവൾ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവതിയായിരിക്കും. ആ ഭാഗ്യവതിയാകണമെന്ന മോഹം വല്ലതും പൂങ്കുടിക്കുണ്ടോ? അത്രയും ഭാഗ്യവതിയാകാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ലല്ലോ ഭാമേ. ഞാൻ വെറും കളരി മൂപ്പന്റെ മകൾ. കുമാരനോ അങ്ങ് ദൂരെ ഉയരത്തിലുള്ള രാജകുമാരൻ. കുമാരന്റെ പത്നി പദം സ്വപ്നം കാണാനുള്ള അർഹത പോലും എനിക്കില്ലാതെ പോയില്ലേ? കണ്ണനെ മോഹിച്ച രാധയുടെ അവസ്ഥ പൂങ്കുടി മറക്കരുത്. രാധ അനശ്വരയാണ്. ആ രാധയാകാനും എനിക്ക് യോഗമില്ല. എന്റെ പ്രാർത്ഥനാവേളയിൽ തെളിയുന്ന കണ്ണന്റെ മുഖത്തിന് മണികണ്ഠന്റെ രൂപവുമായി നല്ല സാമ്യമുണ്ട്. ദേവിയുടെ ആജ്ഞ ഞാൻ അനുസരിക്കുകയാണ്. പ്രായപൂർത്തിയാകുമ്പോൾ
ഞാൻ ശത്രുനിഗ്രഹം ഉറപ്പായും നടത്തിയിരിക്കും. അതുവരെ ശത്രുവിന് സ്വപ്നത്തിൽ പോലും ഒരിക്കലും സമാധാനം നൽകില്ല ഞാൻ.